ക്രിസ്പി ചിക്കനാണ്. അപ്പോൾ അതിന് വേണ്ട സാധനം എന്ന് വെച്ചാൽ ഇതാണ്. ഇത് സ്പ്രിംഗ് റോൾ ഫിഷറിയാണ്. ഇത് നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും. നമ്മുടെ സാധനമാണ്. ഇത് വെച്ചിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ ഇത് നമ്മൾ അടക്കിയെടുത്തിട്ട് ചെയ്യാൻ പോകുന്നത് ഇങ്ങനെ എടുക്കാൻ പറ്റും. നമ്മൾ ഓൾറെഡി ഇവിടെ കുറച്ച് ഒട്ടി വെച്ചിട്ടുണ്ട്. കാണിച്ചു തരാം ഞങ്ങനെ ചെയ്യണമെന്ന്. ഇത് മൂന്നായിട്ട് നമ്മൾ ചുട്ടിയിട്ട് കട്ട് ചെയ്യണതിന്. അപ്പോൾ നിങ്ങൾ നൈഫ് എത്ര ഷാർപ്പ് ഉണ്ടോ അതിനനുസരിച്ച് നിങ്ങൾക്ക് എത്ര വെച്ച് കട്ട് ചെയ്യാം. എന്നൊരു വെച്ച് കട്ട് ചെയ്യാം. എത്രത്തോളം തിന്നായി കട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം തിന്നായി കട്ട് ചെയ്യുക. ഇത് കട്ട് ചെയ്യണം. വളരെ സിമ്പിളാണ് ഇത് കട്ട് ചെയ്യാൻ. ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണേ. ഇതിനകത്ത് വേണ്ടത് ചിക്കനാണ്. ഒരു നീളത്തിൽ കട്ട് ചെയ്ത ഇത്ര നീളമുള്ള ചിക്കനാണ്. അപ്പോൾ ഇത് നമുക്ക് മാരിനേറ്റ് ചെയ്യാം. മാരിനേഷൻ കുറച്ച് എഗ്ഗ് വേണം. കുറച്ച് എഗ്ഗ് വയ്ക്ക്, കുറച്ച് ഉപ്പ്, കുറച്ച് പെപ്പർ, ഒരു പൊടിക്ക് ഷുഗർ, പിന്നെ നമ്മൾ തന്നെ ചില്ലി പേസ്റ്റാണ്. ശേഷം ചില്ലി പേസ്റ്റാണ്. ഇത് സൂപ്പർ മാർക്കറ്റിൽ വാങ്ങിയിട്ടുമില്ല സാധനം. ഒരു സ്പൂൺ ചില്ലി പേസ്റ്റാണ്. പിന്നെ കോൺഫ്ലോർ, മൈദ, പിന്നെ ചില്ലി പേസ്റ്റ്, സാൾട്ട്, വൈറ്റ് പെപ്പർ, ഇത്രയും നമ്മൾ ഇട്ടിട്ട് ഇത് നമ്മൾ നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഓരോന്നായിട്ട് ഇതിലേക്കിട്ട് റോൾ ചെയ്തെടുക്കാൻ പോവാണ്. ഇതിലേക്ക് നമ്മൾ ഓരോന്ന് നീളമായിട്ട് ഇടണേ. ഇത് ഒരു 5 മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. കുട്ടികൾക്ക് ഇത് നന്നായി ഇഷ്ടപ്പെടും. അധികം എരിവൊന്നും ഇല്ലാത്തതാണ്. ചെറുതായിട്ട് നമ്മൾ റോൾ ചെയ്തെടുക്കണം. ഇത് നമ്മൾ റോൾ ചെയ്തെടുക്കാൻ ശരിക്കും നന്നായിട്ട് നമ്മളിങ്ങനെ റോൾ ചെയ്തെടുക്കണം. ക്രിസ്പി ആയിട്ട്. നമ്മളിങ്ങനെ റോൾ ചെയ്തെടുക്കണം. നന്നായിട്ട് ഇതിൽ പിടിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ക്രിസ്പി കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കയ്യിൽ വെച്ച് തിരിക്കണം. വേണ്ടിയിട്ട് അത് കറക്റ്റായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ തിരിച്ചു വിടുന്നത്. നമ്മൾ സ്ലോ ഫയറിലാണ് ഫ്രൈ ചെയ്യാൻ. അധികം ഫയർ കാണില്ല, കാരണം പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ്. കുട്ടികൾക്ക് 4 മണിക്ക് സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. ഒരു 5 മിനിറ്റ് മാത്രം മതി ഇത് ഉണ്ടാക്കാൻ. ഇത് നമ്മൾ ഉപയോഗിച്ച ചിക്കൻ ബ്രസ്റ്റാണ്. ചിക്കൻ്റെ ഏത് ഇത് വേണമെങ്കിലും അതിൽ ഉപയോഗിക്കാം.
നമുക്ക് സ്ലോ ഫയറിൽ ഇട്ടിട്ട് വേണം നമ്മൾ ഫ്രൈ ചെയ്യാം. പിന്നെ ഫ്ലെയിം കൂട്ടാം, ഇട്ട ശേഷം വേണമെങ്കിൽ ഫ്ലെയിം കൂട്ടാം. ഇടുമ്പോൾ ആദ്യം സ്ലോ ഫയറിലാണ് ഇടാൻ, എന്നാൽ മാത്രം നല്ല ഗോൾഡൻ കളറായിട്ട് നമുക്ക് കിട്ടും. ഒരു ഏകദേശം ഒരു 5 മിനിറ്റ് താഴെ ഫ്രൈ ചെയ്താൽ മതി. ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കളർ നമുക്ക് വരുന്നുണ്ട്, നല്ല ഗോൾഡൻ കളറായിരിക്കും. ഈ കളർ കഴിയുമ്പോൾ നമ്മൾ എടുക്കാൻ തുടങ്ങണം, അല്ലെങ്കിൽ അത് കറക്കും. നമ്മൾ എടുത്തിട്ട് ഇതിലേക്ക് മാറ്റിയാണ്. കാരണം നമ്മൾ ഫയറിൽ വെച്ച് കഴിഞ്ഞാൽ ഫയർ കൂടും, അത് നമ്മൾ എടുത്തതാണ്. നേരത്തെ തേക്കണമെങ്കിൽ ഇതെടുക്കാം. നല്ലൊരു പ്ലേറ്റിലേക്ക് നമ്മൾ സെർവ് ചെയ്യണം. അതിൻ്റെ ഭംഗി നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ടാണ് നല്ല കുട്ടികൾക്ക് നല്ല ക്രിസ്പി ആയിരിക്കും, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. ഇത് ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ക്രിസ്പി ചിക്കൻ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് വരുമ്പോൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ നല്ലൊരു ഡിഷാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ഒരു ബെല്ലേക്കും കൂടി ബെല്ല് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.